വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പൊ നമ്മൾ കുറെ ലെങ്തി വീഡിയോസ് ഒക്കെ ഇട്ടിട്ടില്ലേ, ഷോർട്സ് വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണലില്ലേ? അപ്പൊ ഷോർട്സ് വീഡിയോസ് ഒക്കെ ഇടലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഇടലുണ്ട്, പക്ഷെ ചിലവരൊക്കെ എപ്പോഴും ചോദിക്കുന്ന വീഡിയോസ് ഇടലില്ലേന്ന്. ഷോർട്സ് വീഡിയോസ് ആണ് ഇപ്പോഴും കൂടുതൽ ഇടാറ്. അപ്പൊ ഇന്ന് ലെങ്തി വീഡിയോ ആയിട്ട് വന്നിട്ടെന്ന് വെച്ചാൽ ഒരു റെസിപ്പി വീഡിയോ ആണ്. ഈവനിങ് സ്നാക്ക് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി ആട്ടോ. റെസിപ്പി എന്ന് വെച്ചാല് ബിങ്കോ ബ്രെഡ് ഫ്ലഫി ഓംലെറ്റിന്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആണ്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യം മൂന്ന് കോഴിമുട്ടയാണ്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് അതിൽ മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഇതുപോലൊരു ബീറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കുക, നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മെയിനായിട്ടും വേണ്ടത് ലേസാണ് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഫ്ലേവറുള്ള ഒരു ലേസാണ്. മൂന്ന് ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലേസ് ഉണ്ടല്ലോ, ഇത് ഒന്ന് നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ നല്ല അമർത്തി അമർത്തി പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. എന്നുവെച്ചാൽ ചെറിയ ചെറിയ പീസാവാനേ പാടുള്ളൂ, കാരണം നമ്മൾ ആ മിക്സിലേക്ക് ഇതിടാനുള്ളതാണ്. നല്ല രീതിയിലൊന്ന് ആ മൂന്നും ഒന്ന് അമർത്തി ഈ രീതിയിലൊക്കെ, എന്നിട്ട് ഈ ഒരു മിക്സ് റെഡിയായ മിക്സിലേക്ക് നമുക്ക് ആ ലേസ് എല്ലതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് പാക്കറ്റിലുള്ളതുണ്ട്. അപ്പോൾ ആ മൂന്ന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു സ്പൂണോ വിസ്കോ അതോ ആ ബീറ്റിങ്ങിൻ്റെ അതോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ സ്പൂൺ യൂസ് ചെയ്തിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ടും പറയാനുള്ളത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ വീഡിയോസ് ഇടുള്ളൂ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്ന്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ എടുത്തിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചതിന് ശേഷം നമ്മുടെ മിക്സ് ഉണ്ടല്ലോ അത് നമ്മുടെ പാനിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പൂൺ യൂസ് ചെയ്തിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണത് നല്ലതായിരിക്കും. എന്നിട്ട് പിന്നെ ആ മിക്സിൻ്റെ ഏകദേശമൊക്കെ ഒരു അടി കുക്കായി വരുമ്പോൾ നമ്മുടെ മേലെ കുക്കായിട്ടുണ്ടാവില്ല, നമ്മൾ രണ്ട് ബ്രെഡ് വെക്കുക കേട്ടോ. ഒരു ബ്രെഡാണോ മൂന്ന് ബ്രെഡ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ബ്രെഡ് വെക്കുക. ഇപ്പോൾ രണ്ട് ബ്രെഡാണ് വെക്കേണ്ടത്, രണ്ട് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ബോത്ത് ഓഫ് സൈഡ്സ് നിന്ന് രണ്ട് സൈഡ്സ് നിന്നും ഈ രീതിയിലൊന്ന് മടക്കുക, ഈ രീതിയിൽ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതൊന്ന് മറച്ചിട്ടിട്ടും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഏതാണ് സെർവിങ് പ്ലേറ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബിങ്കോ എഗ് ഫ്ലഫി ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ബിങ്കോൻ്റെ ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കെച്ചപ്പും മയോണീസും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ കെച്ചപ്പ് ഇല്ല, മയോണീസ് ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ, പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.